മിന്നൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളെ വീട്ടിലുള്ള പച്ചക്കറികൾ മാത്രം മതി, കൂടുതൽ പച്ചക്കറികളൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാൻ പുതുതായി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. സാമ്പാർ റെഡിയാക്കിയെടുക്കാൻ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പരിപ്പ് ക്ലീനാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ചേനൻ്റെ കഷ്ണം തൊലി മാറ്റി എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. പരിപ്പും ചേനയും വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് പച്ചക്കറികൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ചെറിയ ക്യാരറ്റ്, ഒരു മുരിങ്ങക്കായ, ഒരു തക്കാളി, ഒരു സവോളൻ്റെ പകുതി, ഒരു പൊട്ടാറ്റോ, പച്ചക്കായ, പച്ചമുളക് ഇവയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിലാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. നമ്മളധികം സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കുക്കറിലാണല്ലോ വേവിച്ചെടുക്കൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്, ഒന്നിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. സവോള കട്ട് ചെയ്തതും ചെറിയുള്ളി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടില്ല. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. നമ്മൾ കഷ്ണങ്ങൾ ചെറുതായി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവോളൻ്റെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ചെറുതായി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം പോയി കിട്ടണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊടികളുടെ പച്ചമണം പോയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരിപ്പും ചേനയും വേവിച്ചെടുത്തതുണ്ടല്ലോ, ഒഴിച്ച് കൊടുക്കാം. പരിപ്പും ചേനയും കൂടി വേവിച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടില്ല. കൂടെ തന്നെ തക്കാളി കഷ്ണോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ്. അടി പിടിക്കേണ്ടത് നോക്കണം. നമ്മൾ പരിപ്പും ചേനയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ തീ കൂടേണ്ടത് നോക്കണം. എല്ലാം കൂടി നല്ലതുപോലെ 2 മിനിറ്റ് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിതവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്ക് എത്ര വെള്ളം വേണ്ടത് അത്ര ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ നമ്മൾ പച്ചക്കറി വെന്തിട്ടില്ലല്ലോ, ഈ വെള്ളത്തിൽ കിടന്നുകൊണ്ട് വെന്ത് കിട്ടണം. നമ്മളെ വെളിച്ചെണ്ണയിൽ വഴറ്റി എടുത്തതാണല്ലോ. അപ്പം ഒന്ന് വെന്ത് കിട്ടുമ്പോൾ കുറച്ചും കൂടി ടൈറ്റായി വരും. അപ്പോൾ ഈ ലൂസ് ഉണ്ടാവില്ല. ടൈറ്റായി വരുമ്പോൾ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സാമ്പാറിൽ കൂടുതൽ പരിപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. കറിയിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എരിവൊക്കെ നോക്കണം കേട്ടോ. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ച് വറവിടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുകിട്ടിട്ട് കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഉലുവട്ട് കൊടുക്കാം. ഉലുവ ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറുള്ളി കുറച്ച് കൂടുതൽ വേണം. ചെറുള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ 4 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. സാമ്പാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വറവ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വറവ് ഒഴിച്ച് വയ്ക്കാനൊന്ന് അടച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കൂടുതൽ മല്ലിയില ഇതിലേക്ക്
അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ സാമ്പാർ. ഒരു മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മളെ സാമ്പാർ. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ, വേറെ ഒരു കൂട്ടാനും വേണ്ട. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട ഒരു സാമ്പാർ തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. സാമ്പാർ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ ഈ ഒരു പരുവത്തിൽ കിട്ടണം. കൂടുതൽ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ സാമ്പാർ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ എല്ലാവർക്കും സാമ്പാർ ഉണ്ടാക്കാൻ അറിയണ്ടേനെ, എന്നാലും ഞാൻ ഈ ഉണ്ടാക്കേണ്ട രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തേങ്ങ വറുത്തരക്കാത്ത നല്ലൊരു സാമ്പാറും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.